HS300 Principles of Management. From last class, we discussed Module 2, that is Elton Mayo's approach, that human relations approach. That is the last class we discussed. And we said that this, according to Elton Mayo, management or another, the study of behavior of human at work. That's that. Towards the work, human behavior is study of management according to Elton Mayo's. So, that's why we have human relations approach in the also, he is called as the father of human relation movement. In our class, we have discussed that he has conducted a series of experiments. He human relation approach proved that experiments conducted and that experiments are called as Hawthorne experiments. So, today's class, let's see what are those experiments and what are their conclusions. So, Hawthorne experiment. There are four experiments he has conducted. First one, illumination experiment. Second one, relay assembly test room. Third one, mass interviewing program. Fourth one, bank wiring observation room or test room. These are four experiments they have conducted. Based on this, he has came to some conclusions regarding the human behavior at work. So let's see the first experiment, that is illumination experiment. So this experiment is conducted. It is mainly to establish a relationship between output and illumination. Output and illumination are a relationship experiment conducted. So, that is intensity of the light increased in the bulb in the glow so that number productivity achieve. So output increased when the intensity of the light increases, the output is increased. But intensity of the light is normal level vechalum bulb glowed and glow that is output appalum avade undagum. So that's conclusion. There is no consistent relationship between the output of workers and illumination in the factory. Or a consistent iterative relationship output and illumination tamil illa ennulla oru conclusion lana aadithe experiment nu adeham ettunnathu. The second test is relay assembly test room experiment. Relay assembly test room appo idil endha cheyunnu nacha nerthu nammal parnu relationship edilayenu illumination output thammulla relationship namu nokkiyathu. So adu kondu enne adhegam parayunu no consistent relationship nu parnu adu kondu enne there may be some other factor that may affect the productivity. Okay, angane different factors aanu idil nokkunnathu, such as the length of the working days, rest hours, pinne ore workers in physical conditions adellam test cheyunnathana ee relay assembly test room experiment cheyunnathu. So for that purpose, he has selected a group of 6 girls, okay, and that girls were very friendly to each other. But 6 girls in a selected, avaranengi vayangara friendly aayirunnu parasparam, and that avarodu or informal atmosphere la thana work cheyanulla guidance ellam koduthu under his supervision. Okay, appo adunna adheyathine kittiya endha vacha productivity and morale has been increased considerably. Kana oru experiment time ilum ivaru thammulla ee oru friendly relation vechittu productivity and morality increased. So from that conclusion, from that experiment, he came to a conclusion that socio-psychological factors such as the feelings of being important, recognition, attention, participations, all productivity increase and help conclusions. Okay? So the informal relationships, that is friendly or environment working, then it may help to increase the productivity and also stability can be attained at a high level. So angane aagumbodana oro individual worker nu avaredaya recognition importance okke kittunnathu, because of that only they are working hard, adondane higher productivity kittum ennu idana or conclusion le adeham ettiyathu from the second experiment. The third experiment is mass interview program. That is, a large number of workers interview, that is regarding the opinion on work.
അവരുടെ വർക്കിംഗ് കണ്ടീഷൻ, സൂപ്പർവിഷൻ എങ്ങനെയായിരിക്കണം എന്നൊക്കെ ഒരുപാട് വർക്കേഴ്സിനെ ഇന്റർവ്യൂ ചെയ്യുകയാണ് റിസർച്ചേഴ്സ്. സോ ഇനീഷ്യലി അത് ഡയറക്റ്റ് അപ്രോച്ച് ആയിട്ടാണ് ചെയ്യുന്നത്. ദാറ്റ് ഈസ് ഇന്റർവ്യൂസ് ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ് വർക്കേഴ്സിനോട് ഇതിനെല്ലാം റിലേറ്റ് ചെയ്തിട്ട്, ഒപ്പീനിയൻസ് അബൌട്ട് ദ വർക്ക്, വർക്കിംഗ് കണ്ടീഷൻ ആൻഡ് സൂപ്പർവിഷൻ. ആൻഡ് ലേറ്റർ ദേ ഗിവ് എൻ അനദർ അപ്രോച്ച്, ദാറ്റ് ഈസ് അൻ ഇൻഡയറക്ട് ടെക്നിക് കൊടുത്തു, വേർ ദ ഇന്റർവ്യൂർ ഈസ് സിംപ്ലി ലിസണിങ്, വെറസ് വർക്കേഴ്സ് ആണ് അങ്ങോട്ട് പറയുന്നത് എന്തൊക്കെയാണ് അവരുടെ ഒപ്പീനിയൻസ് റിഗാർഡിംഗ് ദിസ് വർക്ക് എന്നുള്ളത് വർക്കേഴ്സ് ആണ് പറയുന്നത്, ആൻഡ് ഇന്റർവ്യൂവേഴ്സ് ലിസണിങ്. അങ്ങനെ ടു മെത്തേഡ്സിൽ അദ്ദേഹം നോക്കി. ആൻഡ് ലേറ്റർ കേം ടു ദ കൺക്ലൂഷൻ ദാറ്റ് ഹി കൺഫേം ദ ഇമ്പോർട്ടൻസ് ഓഫ് സോഷ്യൽ ഫാക്ടേഴ്സ് അറ്റ് വർക്ക്. ഒരു ടോട്ടൽ വർക്ക് എൻവിറോൺമെന്റിൽ സോഷ്യൽ ഫാക്ടേഴ്സിന്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളൊരു കൺക്ലൂഷൻ അദ്ദേഹത്തിന് കിട്ടി ഫ്രം ദ റെസ്പോൺസ് ഓഫ് ദ വർക്കേഴ്സ്. ദ ലാസ്റ്റ് വൺ, ബാങ്ക് വയറിംഗ് ടെസ്റ്റ് റൂം എക്സ്പെരിമെന്റ്. സോ ഈ ഒരു എക്സ്പെരിമെന്റിൽ കുറച്ചും കൂടെ ഫോർമൽ കണ്ടീഷൻസ് കൊണ്ടുവന്നു. ദാറ്റ് ഈസ് എ ഗ്രൂപ്പ് ഓഫ് 14 വർക്കേഴ്സ് ഉണ്ട്. അവർ തമ്മിൽ നോർമൽ, ആസ് വെൽ ആസ് ക്ലോസ് പോസിബിൾ ടു നോർമൽ, അങ്ങനെ കുറച്ച് കണ്ടീഷൻസിലാണ് അവരെ ഒരു വർക്കിനെ ഏൽപ്പിക്കുന്നത്. ബട്ട് ആഫ്റ്റർ ദ എക്സ്പെരിമെന്റ് നോക്കുമ്പോൾ, പ്രൊഡക്ഷൻ റെക്കോർഡ്സ് നോക്കുന്ന സമയത്ത് ഏർലി റെക്കോർഡ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ റെക്കോർഡ്സ് വളരെ ലോ ആയിരുന്നു, വേണ്ടത്ര പ്രൊഡക്ഷൻ അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞില്ല. ബിക്കോസ് ദർ വർ സം കണ്ടീഷൻസ് ഇറങ്ങണം. ഓക്കെ, ആ 14 വർക്കേഴ്സിന്റെ ഇടയിൽ ഒരു കണ്ടീഷൻസ് തന്നു. സോ ആ ഗ്രൂപ്പ് ആയിരുന്നെങ്കിലും ഇൻഡിവിജ്വാലിറ്റി അവിടെ അവിടെ കാണിക്കാൻ തുടങ്ങി. ദാറ്റ് ഈസ് ഓരോരുത്തരും അവരുടേതായ റൂൾസ് ഓർ നോംസ് വെച്ചിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി ഗ്രൂപ്പിൽ. സോ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഒരിക്കലും അങ്ങനെ അച്ചീവ് ചെയ്യാൻ പറ്റില്ല, ബിക്കോസ് ദർ ഷുഡ് ബി എ ഗ്രൂപ്പ് വർക്ക്. ഒരു ഗ്രൂപ്പ് ഒന്നിച്ച് നിന്നാൽ മാത്രമേ അത്രയും പ്രൊഡക്ടിവിറ്റി നമുക്ക് ഇൻക്രീസ് ചെയ്തെടുക്കാൻ പറ്റൂ. ബട്ട് ഹിയർ ഇൻഡിവിജ്വലി ദേ മേഡ് സം നോംസ് ആൻഡ് ദേ സ്റ്റാർട്ടഡ് വർക്കിംഗ് അക്കോർഡിംഗ് ടു ദാറ്റ്. അതുകൊണ്ട് തന്നെ പ്രൊഡക്ടിവിറ്റി ഇവിടെ കുറയാനുള്ള ഇതുണ്ടായി. ഓക്കെ, സോ ആ വർക്കേഴ്സ് ഹു ട്രൈ ടു പ്രൊഡ്യൂസ് മോർ ദാൻ ദ ഗ്രൂപ്പ് നോംസ് വേർ ഐസൊലേറ്റഡ്, ഹറാസ്ഡ് ഓർ പണിഷ്ഡ് ബൈ ദ ഗ്രൂപ്പ്. ഇനി ആരെങ്കിലും ഒരു ഗ്രൂപ്പായിട്ട് അത് ചെയ്യാൻ നോക്കിയാൽ തന്നെ അതെല്ലാം തടസ്സങ്ങൾ ഉണ്ടായിരുന്നു, ബിക്കോസ് ഇൻഡിവിജ്വാലിറ്റി അവിടെ കാണിച്ചത് കൊണ്ട്. അതാണ് ഈ ഒരു എക്സ്പെരിമെന്റിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയ റിസൾട്ട്സ്. ദാറ്റ് ഈസ് ഈച്ച് ഇൻഡിവിജ്വൽ വാസ് റെസ്ട്രിക്റ്റിംഗ് ദ ഔട്ട്പുട്ട്. ഓരോരുത്തരും അവരുടേതായ നോംസ് സെറ്റ് ചെയ്ത് പോകുമ്പോൾ വേണ്ട ഔട്ട്പുട്ട് കിട്ടിയില്ല. സോ ഈച്ച് ഓഫ് ദം വാസ് റെസ്ട്രിക്റ്റിംഗ് ദാറ്റ് ഔട്ട്പുട്ട്. അതുപോലെ ഇൻഡിവിജ്വൽ ഔട്ട്പുട്ട് ആണ് റിമെയിൻ ഫെയർലി കോൺസ്റ്റന്റ് ഓവർ എ പീരീഡ് ഓഫ് ടൈം. ഓരോരുത്തരും അവരുടേത് ഔട്ട്പുട്ട് മാത്രം കോൺസെൻട്രേറ്റ് ആയി നിന്നു. ഇനി ഇൻഫോർമൽ ഗ്രൂപ്പ്സ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് റോൾ ഇൻ ദ വർക്കിംഗ് ഓഫ് എൻ ഓർഗനൈസേഷൻ എന്ന് മനസ്സിലായി. ഇത് ഒരുപാട് ഫോർമൽ ആയിരുന്നു. ദാറ്റ് ഈസ് ഓരോരുത്തരുടെ വർക്കിനും ഉള്ള ഇൻസെന്റീവ്സ് അവർ എക്സ്പെക്ട് ചെയ്തു, അതുകൊണ്ട് തന്നെയാണ് പ്രൊഡക്ടിവിറ്റി ലെസ് ആയി പോയത്. സോ ഇൻഫോർമൽ ഒരു റിലേഷൻഷിപ്പ് എപ്പോഴും ഹോൾഡ് ചെയ്താൽ മാത്രമേ നല്ലൊരു ഗ്രൂപ്പ് വർക്ക് ഉണ്ടാവുള്ളൂ എന്നുള്ള കൺക്ലൂഷൻസിലെല്ലാം അദ്ദേഹം എത്തി. സോ എല്ലാ എക്സ്പീരിയൻസിൽ നിന്നും ബേസ് ചെയ്തെടുത്ത കൺക്ലൂഷൻസ് ആണ് ഈ ഫിയർ ഓഫ് അൺഎംപ്ലോയ്മെന്റ്, ഫിയർ ഓഫ് റേസിംഗ് ദ സ്റ്റാൻഡേർഡ്സ്, പ്രൊട്ടക്ഷൻ ഓഫ് ലോവർ വർക്കേഴ്സ്, സാറ്റിസ്ഫാക്ഷൻ ഓൺ ദ പാർട്ട് ഓഫ് മാനേജ്മെന്റ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഓരോരുത്തർ ഇൻഡിവിജ്വാലിറ്റി കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും അവരുടേതായ പ്രൊഡക്ഷൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ദാറ്റ് ഇസ് പെർ ഹെഡ് പ്രൊഡക്ഷൻസ് അവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാതെ പോകുന്ന വർക്കേഴ്സ് അവിടെ പിന്തള്ളപ്പെടും അല്ലെ. ദാറ്റ് ഇസ് ദേ മേ ബി പുട്ട് ഔട്ട് ഓഫ് ദ എംപ്ലോയ്മെന്റ്. സോ അങ്ങനെ അവർക്ക് ജോലി നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടി. അതേപോലെ തന്നെ ഫിയർ ഓഫ് റേസിംഗ് ദ സ്റ്റാൻഡേർഡ്സ്. ഇപ്പോൾ വൺസ് ദേ ഹാവ് റീച്ച് ദയർ അറ്റൈൻമെന്റ്, ഇപ്പോൾ സ്റ്റാൻഡേർഡ് റേറ്റ് ഓഫ് പ്രൊഡക്ഷൻ വൺസ് അവർ എത്തിച്ചെങ്കിൽ അഗെയിൻ മാനേജ്മെന്റ് എന്താകും, അവരുടെ നെക്സ്റ്റ് ലെവൽ റേസ് ചെയ്യാൻ ശ്രമിക്കും അല്ലെ. ദാറ്റ് ഇസ് ദേ മേ റേസ് ദ സ്റ്റാൻഡേർഡ് ഓഫ് ദ പ്രൊഡക്ഷൻ, അതും ഈസി ആയിട്ട് അച്ചീവ് ചെയ്യും എന്നുള്ള. അപ്പൊ അവരുടെ വർക്ക് അവിടെ എന്താകും, ഇൻക്രീസ്ഡ് ആകും. സോ അതിന്റെ ഒരു ഫിയർ. അതുപോലെ പ്രൊട്ടക്ഷൻ ഓഫ് ലോവർ വർക്കേഴ്സ്, ദാറ്റ് ഇസ് ഈവൻ ഇഫ് ദേ വർ നോട്ട് ഏബിൾ ടു അച്ചീവ് ദ ഔട്ട്പുട്ട്, അങ്ങനെ വരുന്ന വർക്കേഴ്സിന് ശരിക്കും ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ട്. സോ ദേ ഹാവ് ടു ബി പ്രൊട്ടക്റ്റഡ് ബിക്കോസ് ദേ ഹാവ് ദാറ്റ് ഫാമിലി റെസ്പോൺസിബിലിറ്റീസ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ജോലിയിൽ നിൽക്കാൻ ബാധ്യസ്ഥയാകുന്നത്. സോ അതെല്ലാമാണ് ഇതിന്റെ എല്ലാം കൺക്ലൂഷൻ ആയിട്ട് അദ്ദേഹത്തിന് കിട്ടിയത്. ദാറ്റ് ഈസ് ഓരോ വർക്കേഴ്സിന്റെയും ബിഹേവിയർ ടു ദ വർക്ക് എങ്ങനെയാണെന്നുള്ളത്. കുറേ പേര് ഇൻട്രസ്റ്റഡ് ആയിട്ട്, കുറേ പേര് അതിന്റെ ഫോർമൽ റിലേഷൻസ് വരുമ്പോൾ എങ്ങനെ വർക്ക് ചെയ്യും, ഇൻഫോർമൽ റിലേഷൻസിൽ എങ്ങനെ വർക്ക് ചെയ്യും, ഇൻഡിവിജ്വാലിറ്റി കാണിക്കുന്നുണ്ടോ അതോ ഗ്രൂപ്പിൽ എല്ലാവരുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് പോകുന്നുണ്ടോ, അങ്ങനെയുള്ള എല്ലാ ഹ്യൂമൻ റിലേഷൻസ് ഓർ ഹ്യൂമൻ അപ്രോച്ച് ടു ദ വർക്കാണ് അദ്ദേഹം ഈ എക്സ്പെരിമെന്റ്സ് നിന്ന് സ്റ്റഡി ചെയ്ത് എടുത്തത്. സോ ദീസ് ആർ ദോസ് ഹ്യൂമൻ റിലേഷൻസ് അപ്രോച്ച്, അല്ലെങ്കിൽ ദ എക്സ്പെരിമെന്റ് ദാറ്റ്
improved the human relations approach to the work in management. Next is McGregor theory X and theory Y. He is a social psychologist, Douglas McGregor. അദ്ദേഹത്തിൻ്റെ രണ്ട് തിയറീസ് ഉണ്ട്. ആൻഡ് മെയിൻലി അദ്ദേഹത്തിൻ്റെ തിയറീസ് എന്ന് പറയുന്നത് അബൌട്ട് ഹ്യൂമൻ മോട്ടിവേഷൻ ആൻഡ് മാനേജ്മെന്റ് ആണ്. സോ അങ്ങനെയുള്ള രണ്ട് തിയറീസ് ആണ് തിയറി എക്സ് ആൻഡ് തിയറി വൈ. ഇതിൽ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഹിസ് ക്ലാസിഫൈങ് ദ പീപ്പിൾ ഇൻ ടു ടു ഗ്രൂപ്പ്സ് എക്സ് ആൻഡ് വൈ. അതാണ് തിയറി എക്സ് ആൻഡ് തിയറി വൈയുടെ മെയിൻ അസംപ്ഷൻസ് വരുന്നത്. സോ അതിൽ ഇദ്ദേഹം പേഴ്സണലി പ്രൊമോട്ട് ചെയ്യുന്നത് തിയറി വൈ ആണ് മോർ ദാൻ ദാറ്റ് ഓഫ് തിയറി എക്സ്. ഇനി അതെന്താണെന്ന് നോക്കാം. ദാറ്റ് ഈസ് അതിനുവേണ്ടി അദ്ദേഹം ആദ്യം കുറച്ച് അസംപ്ഷൻസ് വെച്ചു അബൌട്ട് ദ പീപ്പിൾ ബേസ്ഡ് ഓൺ തിയറി എക്സ് എങ്ങനെയാണ് തിയറി വൈ എങ്ങനെയാണെന്നുള്ളത്. സോ ഇൻ തിയറി എക്സ് ദ പീപ്പിൾ എന്ന് പറയുന്നത് ദ ആർ നാച്ചുറലി ഇൻഡോളൻറ്റ് എന്ന് വെച്ചാൽ ദേ ഡോണ്ട് ഹാവ് അംബിഷൻസ് അധികം അംബിഷൻസ് ഒന്നുമില്ല. റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാൻ പഠിക്കുന്നവരാണ്. ആൻഡ് ഇൻഹറൻ്റ്ലി ദേ ആർ മോർ സെൽഫ് സെൻറ്റേഡ് എന്ന് വെച്ചാൽ ഇൻഡിവിജ്വാലിറ്റി കാണിക്കുന്നവരാണ്. അവരുടേതായ കാര്യങ്ങളിൽ മാത്രം ദാറ്റ് മീൻസ് സെൽഫ് സെൻറ്റേഡ് ആണ് അവർ. ഇൻഡിഫറെൻറ്റ് ടു ഓർഗനൈസേഷൻ ഗോൾസ്, ഓർഗനൈസേഷൻ ഗോൾസ് അച്ചീവ് ചെയ്യാൻ അങ്ങനെ അതിനോടെല്ലാം വളരെ ഇൻഡിഫറെൻറ്റ് അപ്രോച്ച് ആയിരിക്കും അവർക്ക്. അതുപോലെ നാച്ചുറലി റെസിസ്റ്റൻറ്റ് ടു ചേഞ്ച്, മാറ്റങ്ങളോടൊന്നും ഇഷ്ടമില്ലാത്ത ഒരു കൂട്ടം ആൾക്കാരാണ് ഈ തിയറി എക്സിൽ വരുന്നത്. ആൻഡ് ദേ വർ നോട്ട് ബ്രൈറ്റ് ആസ് വെൽ. ഇതൊക്കെയാണ് അസംപ്ഷൻസ് അബൌട്ട് ദ പീപ്പിൾ ബേസ്ഡ് ഓൺ തിയറി എക്സ്. Whereas in theory Y, അപ്പൊ ഇങ്ങനെയായിരിക്കും നേരെ ഓപ്പോസിറ്റ് ആയിട്ട് എടുത്തേക്കുന്നത്. ദറ്റ് ഇസ് എക്സ്പീരിയൻസസ് ഇൻ ദയർ ഓർഗനൈസേഷൻ റിസൾട്ട് ഇൻ പാസീവ് ആൻഡ് റെസിസ്റ്റന്റ് ബിഹേവിയേഴ്സ് എന്ന് വെച്ചാൽ അവരത്ര ഇൻഹറന്റ് അല്ല, എന്ത് ചേഞ്ചസും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിവുള്ളവരാണ്. ദേ വർ സെൽഫ് മോട്ടിവേറ്റഡ്, ഒരുപാട് മോട്ടിവേഷൻസ് കീപ്പ് ചെയ്യും, അതുപോലെ തന്നെ റെസ്പോൺസിബിലിറ്റീസ് എടുക്കാൻ തയ്യാറായിരിക്കും. ദേ ഹാവ് എ പോസിറ്റീവ് അപ്രോച്ച് ടുവേർഡ്സ് ദ ഓർഗനൈസേഷണൽ ഗോൾസ്. അതുപോലെ തന്നെ മാനേജ്മെന്റ് ടാസ്ക് എല്ലാം അക്കോർഡിംഗ് ടു ദ ഓപ്പറേഷൻ മെത്തേഡ്സ് എല്ലാം ദേ വിൽ ട്രൈ ടു അച്ചീവ് ദെയർ ഓൺ ഗോൾസ് ബൈ ഡയറക്ടിംഗ് ദർ എഫേർട്സ് ടു ഓർഗനൈസേഷണൽ ഗോൾസ്. അവരെ ഓരോ എഫേർട്ടും ഓർഗനൈസേഷൻ ഗോൾസ് അച്ചീവ് ചെയ്യാനുള്ള പോലെ തന്നെയായിരിക്കും അവർ സ്വന്തം ഗോൾസ് ആയിട്ട് അത് സെറ്റ് ചെയ്യാം. ഓക്കെ, അതാണ് തിയറി വൈയിൽ വരുന്ന പീപ്പിളിനെ കുറിച്ചുള്ള അസംപ്ഷൻസ്. സോ ഇനി തിയറി എക്സ് തിയറി വൈ പ്രകാരം എങ്ങനെ ക്ലാസിഫൈ ചെയ്യുന്നത് വെച്ചാൽ ദിസ് അസ്യൂംസ് എംപ്ലോയീസ് ആർ നാച്ചുറലി അൺമോട്ടിവേറ്റഡ് ആൻഡ് ഡിസ്ലൈക്ക് വർക്കിംഗ്. തിയറി എക്സിൽ നമ്മൾ പറഞ്ഞു അസംപ്ഷൻസ് പോലെ തന്നെയാണ് എക്സിൽ വരുന്ന ആൾക്കാർ. ദറ്റ് ഈസ് അതോറിറ്റേറിയൻ സ്റ്റൈൽ ഓഫ് മാനേജ്മെന്റ് ആണ് അവർ കൂടുതലും എൻകറേജ് ചെയ്യുന്നത്. ദേ വോണ്ട് വർക്ക് ഇൻ ഹാർമണി, എപ്പോഴും അവരുടേതായ സ്വന്തം നോംസ് സെറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരായിരിക്കും. ദേ വർ അൺമോട്ടിവേറ്റഡ്. സോ അതുകൊണ്ട് തന്നെ ഇൻ മാസ് ഓർഗനൈസേഷൻ അങ്ങനത്തെ ലാർജ് സ്കെയിൽ പ്രൊഡക്ഷൻ ഒന്നും ഉണ്ടാവില്ല, പ്രൊഡക്ടിവിറ്റി വളരെ കുറവായിരിക്കും. ആൻഡ് ദസ് ദ തിയറി എക്സ് എന്ന് പറയുന്നത് അൺഅവോയ്ഡബിൾ ആണ്. മോസ്റ്റ് ഓഫ് ദ എൻവയോൺമെന്റ് ഈ തിയറി എക്സ് ടൈപ്പ് ചൂസ് ചെയ്യില്ല. ഓക്കെ, വേറെ ഇൻ തിയറി വൈ ഒരു പാർട്ടിസിപ്പേറ്റീവ് സ്റ്റൈൽ ഓഫ് മാനേജ്മെന്റ് ആയിരിക്കും. എംപ്ലോയീസ് എന്ന് പറഞ്ഞാൽ വെരി ഹാപ്പി ടു വർക്ക്, സെൽഫ് മോട്ടിവേറ്റഡ് ആയിരിക്കും. ആൻഡ് സോ ബിക്കോസ് ഓഫ് ദാറ്റ് തിയറി വൈ ആണ് മോർ വൈഡ്ലി അപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു സെറ്റ് ഓഫ് പീപ്പിൾ എന്ന് പറയുന്നത്. സോ ഈവൻ ഇഫ് ദ പീപ്പിൾ അറ്റ് ലോവർ ലെവൽസ് ഓഫ് ഓർഗനൈസേഷൻ ആർ ഓൾസോ ഇൻവോൾവ്ഡ് ഇൻ ദ ഡിസിഷൻ മേക്കിംഗ്, അപ്പോൾ അവർക്കും അവരുടേതായ റെസ്പോൺസിബിലിറ്റി എല്ലാം കീപ്പ് ചെയ്യാൻ പറ്റും. സോ അതെല്ലാമാണ് തിയറി വൈയിൽ വരുന്നത് കമ്പയറിംഗ് ടു തിയറി എക്സ്. സോ ഒന്നും കൂടെ അതിന്റെ കമ്പാരിസൺ ഒന്ന് നോക്കാം. ദറ്റ് ഈസ് ഇത് ഓരോ ടാസ്ക് ഇതിൽ എങ്ങനെ തിയറി എക്സ് തിയറി വൈ വരുന്നു എന്ന് പറയാം. മോട്ടിവേഷൻ നോക്കുകയാണെങ്കിൽ തിയറി എക്സിൽ പീപ്പിൾസ് ഡിസ്ലൈക്ക് വർക്ക്, അതുകൊണ്ട് തന്നെ അവർ ഒരിക്കലും മോട്ടിവേറ്റഡ് അല്ല. വേറെ തിയറി വൈയിൽ അസ്യൂംസ് പീപ്പിൾ ആർ സെൽഫ് മോട്ടിവേറ്റഡ്. മാനേജ്മെന്റ് സ്റ്റൈൽ ആൻഡ് കൺട്രോൾ നോക്കുകയാണെങ്കിൽ ഇൻ തിയറി എക്സ് ദേ വിഷസ് ടു ഗെറ്റ് അതോറിറ്റേറിയൻ സ്റ്റൈൽ ഓഫ് കൺട്രോൾ, അവർ അതിനാണ് കൂടുതൽ എൻകറേജ് ചെയ്യുന്നത്. വേറെ തിയറി വൈയിൽ പാർട്ടിസിപ്പേറ്റീവ് ആയിരിക്കും, അതുകൊണ്ട് തന്നെ ദേ വിൽ വർക്ക് വെരി ഹാപ്പിലി എമംഗ് ദ വർക്കേഴ്സ്. ഓക്കെ, ഇനി വർക്കിംഗ് ഓർഗനൈസേഷൻ നോക്കുകയാണെങ്കിൽ തിയറി എക്സ് specialized and often repetitive work, whereas in theory Y, employees can develop their expertise and make suggestions. Appo theory X il nammal already parnu authoritarian style of control annu vacha oral eppozhum instruction koduthonde irikkum ayin anusarichu work cheya angane ulladana authoritarian style varunathu. So they are often specialized aayikum oro work cheyanum and repetitive work cheyidonde irikkum. Whereas in theory Y, even the lower level employees also have the power of decision making, അവർക്കും അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ അവരുടെ സ്കിൽസ്
wider areas of knowledge or skills can be employed, and their employees can develop their expertise and make suggestions in their work. Then according to rewards and appraisal theory, excellent characteristic method ana enna chenda characteristic method vacha means correct output kitti nalla work anengil they will be rewarded with a carrot, whereas adella bad work ana mosham or output ana varunathu nundengil they will be punished. ഓക്കെ അതാണ് ഈ കാരറ്റ് ആൻഡ് സ്റ്റിക് അപ്രോച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെറസ് ഇൻ തിയറി വൈ ഫ്രീക്വൻറ്റ് പ്രൊമോഷൻ ഓപ്പർച്യൂണിറ്റീസ് ആണ്. അത് വന്നിട്ട് ഈവൺ ഇഫ് ദ വർക്കേഴ്സ് ഇഫ് ആർ നോട്ട് ഏബിൾ ടു അച്ചീവ് ദ ഔട്ട്പുട്ട് ഓൾസോ, അതുകൊണ്ട് അവരെ സെപ്പറേറ്റ് ഒന്നും ചെയ്യില്ല. ഇഫ് ദേ ആർ ഗുഡ് ദേ വിൽ ബി ഗിവൺ ഫ്രീക്വൻറ്റ് പ്രൊമോഷൻസ്, അത്രേ ഉള്ളൂ. ദെൻ അപ്ലിക്കേഷൻ നോക്കുകയാണെങ്കിൽ തിയറി എക്സ് പറഞ്ഞു ഇറ്റ് ഈസ് ഇൻഫീരിയർ ടു തിയറി വൈ. അൺസ്കിൽഡ് പ്രൊഡക്ഷൻ ലൈൻ വർക്ക് ആയിരിക്കും, അതുകൊണ്ട് തന്നെ ദിസ് ഇസ് എ ബ്ലൂ കോളർ വർക്ക്. വേറെ തിയറി വൈ എന്ന് പറയുന്നതാണ് വൈഡ്ലി അഡോപ്റ്റഡ്, എങ്കിൽ മാത്രമേ നല്ല പ്രൊഡക്ടിവിറ്റി ഉണ്ടാവുകയുള്ളൂ, ബിക്കോസ് ഓൺലി ദെൻ ഓൺലി ദ വർക്കേഴ്സ് വിൽ ബി ഹാർമോണി ഇൻ വർക്കിംഗ് ഇൻ ദെയർ എൻവയറോൺമെന്റ്. സോ ഇറ്റ് ഈസ് ഓൾസോ സ്യൂട്ടബിൾ ഫോർ നോളേജ് വർക്ക് ആൻഡ് പ്രൊഫഷണൽ സർവീസസ്, ആൻഡ് ദിസ് ടൈപ്പ് ഓഫ് വർക്കേഴ്സ് എ വൈറ്റ് കോളർ വർക്ക്. ഇതാണ് തിയറി എക്സ് ആൻഡ് തിയറി വൈയിൽ വരുന്ന കമ്പാരിസൺ. അതുകൊണ്ട് തന്നെയാണ് സോ ഇതിന് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം ബെറ്റർ ഏതാണ്, തിയറി വൈ ആണ്. അതിലാണ് പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ്ഡ് ആകുള്ളൂ, ബിക്കോസ് എവറി വൺ ആർ വെരി കോപ്പറേറ്റീവ് ആൻഡ് കോർഡിനേറ്റീവ് ഇൻ ദെയർ വർക്ക്. സോ അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം സോഷ്യൽ സൈക്കോളജിസ്റ്റ് ഡഗ്ലസ് മെക്രിഗർ ഓൾസോ പ്രൊമോട്ടിംഗ് തിയറി വൈ മോർ ദാൻ തിയറി എക്സ്. വി കൺ കണ്ടിന്യൂ ഇൻ ദ നെക്സ്റ്റ് ക്ലാസ്.